നമസ്കാരം സുഹൃത്തുക്കളെ, മലയാളി കർഷകൻ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പുത്തഞ്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ജെയിംസ് മാത്യു സാറിൻ്റെ ഹരിതകം അഗ്രോ ഫാം ആൻഡ് റിസർച്ച് സെൻ്ററിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം 2 ഷെഡുകളിലായിട്ട് 100-ൽ പരം ആടുകളെ വളർത്തുന്നുണ്ട്. മലബാറി, ബീറ്റൽ, സിരോഹി, തോത്താപ്പാരി, കച്ചി, ബോയർ, പർബത്സാരി, ജമുനാപ്പാരി, ഹൈദരാബാദി, ചെമ്മരി ആടുകൾ, പിന്നെ ക്രോസ് ആടുകൾ ഒക്കെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസിലേക്ക് നമുക്ക് പോകാം. ജെയിംസ് സാറ് കൊമേഴ്സ്യൽ ഗോട്ട് ഫാമിങ്ങിൻ്റെ അവസാന വാക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളും നിർദ്ദേശങ്ങളും നിങ്ങൾ എല്ലാവരും കേൾക്കുക, മനസ്സിലാക്കുക. കുറച്ച് ദൈർഘ്യം കൂടിയ ഒരു വീഡിയോ ആണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് A to Z നിങ്ങൾ കാണുക, മനസ്സിലാക്കുക. കൊമേഴ്സ്യൽ ഗോട്ട് ഫാമിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഒരു എടുത്തുചാട്ടം ഇല്ലാതെ എല്ലാവിധ തയ്യാറെടുപ്പും ചെയ്തതിന് ശേഷം നമുക്കിത് സാധിക്കുമോ എന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. സാറേ, ഏത് തരത്തിലുള്ള തീറ്റയാണ് ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആടുകൾക്ക്? തീറ്റ നമ്മളിപ്പോൾ ഇവിടെ TMR രീതിയിലുള്ള തീറ്റയെ കൊടുക്കണേ. നമുക്ക് സൈലേജ് ഉണ്ട്, അതേമാതിരി തന്നെ പക്കോങ് സൂപ്പർ നേപ്പിയറുണ്ട്, പുല്ലുണ്ട്, അതരിയും. അതോടൊപ്പം തന്നെ നമ്മൾ പിണ്ണാക്ക്, തവിട്, ചോളത്തിൻ്റെ പൊടി, അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത്, അതുമാതിരി തന്നെ പട്ടാണിയുടെ അല്ലെങ്കിൽ കടലത്തൊണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു അനുഭവത്തിൽ ഉണ്ടാക്കുന്ന ഫീഡാണ് കൊടുക്കണം. വെള്ളം ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ കഞ്ഞെള്ളമൊക്കെ ബാക്കി വരണുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് പിഴിഞ്ഞാൽ വെള്ളം വരാൻ പാടില്ല. ആ പൊടിയൊന്നും ഒതുങ്ങാനേ പാടുള്ളൂ. കർഷകരോട് ഏത് തരത്തിലുള്ള ആടുകൾ വളർത്താനാണ് സാർ നിർദ്ദേശിക്കുന്നത്? അതൊക്കെ പ്രാദേശികമായിട്ട് ഓരോ ഇതനുസരിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ഒരാൾക്ക് സക്സസ് ആവുന്ന റൂള് വേറൊരു ഏരിയയിൽ ഇതാവണമെന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ പാലൊക്കെ നന്നായിട്ട് വിറ്റ് പോകുന്ന ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ പാല് കിട്ടുന്ന മിൽക്കിംഗ് ബ്രീഡ്സ് ആയിരിക്കും ഏറ്റവും നല്ലത്. റീസൺ 10 ലിറ്റർ പാല് പോയാൽ 1200 രൂപ കിട്ടും. അപ്പോൾ നമുക്ക് അതുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു 10-20 ആടിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പോൾ 20 ആടുന്നുണ്ടെങ്കിൽ നമുക്കൊരു 400 രൂപ കൂടുതൽ നമുക്ക് ചിലവ് വരില്ല. അപ്പോൾ ഒരു 1200 രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 800 രൂപ മാറ്റി വയ്ക്കാൻ കിട്ടും. അപ്പോൾ എന്ത് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതിൽ നിന്ന് ഒരു കറക്റ്റായിട്ടൊരു റവന്യൂ കിട്ടിയാൽ മാത്രമേ നമുക്കത് വീണ്ടും ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏത് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും ആ ക്യാഷ് ഫ്ലോ പോസിറ്റീവ് ആവുന്ന ഒരു റവന്യൂ മോഡൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് സക്സസ്ഫുള്ളായിട്ട് വർക്കൗട്ട് ആവുള്ളൂ. എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ ആ ഒരു ഇതിലേക്ക് വരുന്നൊരു കേസ് എന്ന് വെച്ചാൽ അവർ കൂടി പണിത് കുറേ ആടിനായിട്ട് മേടിച്ചിട്ട് ഇപ്പുറത്തെ ATM കാർഡ് വെച്ച് ആയിക്കോട്ടെ കാശ് ഇങ്ങനെ വരുന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് വരുന്ന ആൾക്കാരാണ്. പക്ഷെ അത് കുറച്ചുകൂടെയൊക്കെ പഠിച്ച് കറക്റ്റായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സക്സസ് ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റാവുന്ന ഒരു മേഖലയാണ് ആട്. മറ്റേ കോഴി പോലെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നും അതിൽ വരുന്നില്ല. പശുവിൻ്റെ പോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഇല്ല. ഇപ്പോൾ ഒരു ചെറിയ കുടുംബമാണെന്നുണ്ടെങ്കിലും ഒരു 70-80 ആടൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരു 300-400 ആട് ഫാം മേലെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരു കുറച്ചെണ്ണം കൂട്ടിപ്പോയിട്ടുണ്ട്. ബാക്കി ഒരുപാടെണ്ണം നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പലയിടത്തൊക്കെ 70 ആട് 80 ആട് 100 ആടൊക്കെ നോക്കണത് വീട്ടിലെ വൈഫും അവരുടെ മക്കളും അവരെ ഒരു കുടുംബമായിട്ട് നോക്കുന്ന ആൾക്കാരുകളാണ്. അപ്പോൾ ഒരു പാല് വിറ്റ് പോകാനുള്ള ഒരു സാധ്യതയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 ലിറ്റർ 12 ലിറ്റർ പാല് ഡെയിലി പോയി കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ നിന്ന് നമ്മൾ ഫാമിലിക്ക് പൈസ മുടക്കണ ഒരവസ്ഥ ഇല്ലാണ്ടായിട്ട് നമുക്ക് ഇങ്ങോട്ട് റവന്യൂ വരുന്ന ഒരു മോഡൽ ഉണ്ടാവും. പിന്നെ കറക്റ്റായിട്ട് ഏതെങ്കിലും ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഫാം മാനേജ്മെൻറ്റ് പ്രാക്ടീസസ് ഉണ്ട്. അതായത് എന്ന് വെച്ചാൽ നമ്മൾ ത്രൂ ഔട്ട് ദ ഇയർ ഓരോ ടൈമിലും ചെയ്യേണ്ട കറക്റ്റായിട്ടുള്ള രീതികൾ, അതായത് ഒരു 6 മാസം കൂടുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ നമ്മൾ ഷൂ കട്ട് ചെയ്യണം, എന്നാലും അതിൻ്റെ നടത്തം കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. അതേമാതിരി അതിൻ്റെ വാക്സിനേഷൻസ്, അതിൻ്റെ തീറ്റക്രമം, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആവണം. 14 മാസത്തിൽ 2 പ്രസവം നടന്നാൽ മാത്രമേ നമുക്കത് ഒരു സക്സസ്ഫുള്ളായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. സാറിൻ്റെ ഫാമിലി അതെല്ലാം ബ്രീഡുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്? നമുക്ക് 8-9 ബ്രീഡുകൾ മേലെയുണ്ട്. ബോയറുണ്ട്, സിരോഹി ഉണ്ട്, പർബസാരി ഉണ്ട്, കച്ചി ഉണ്ട്, ജവനാപാരി ഉണ്ട്, വീറ്റിലുണ്ട്, ഒട്ടുമിക്ക എല്ലാ ബ്രീഡുകളും ഉണ്ട്. നമ്മളെല്ലാ ബ്രീഡുകളും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രീഡിനും അതിൻ്റേതായിട്ടുള്ള പ്ലസും മൈനസും തീർച്ചയായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഏതാ യോജിച്ചെന്ന് വെച്ചാൽ നോക്കി ചെയ്യുന്നതായിരിക്കും കുറേ കൂടിയും ബെറ്റർ. സാറിൻ്റെ ഇഷ്ട ബ്രീഡ് ഏതാണ്? എനിക്ക് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് സിരോയും പർബസാരിയാണ്. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പം മഴയോ വെയിലോ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാര്യമായിട്ട് അസുഖങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്നത് ഒന്നിലോ മലബാറി അല്ലെങ്കിൽ സിരോയി, അല്ലാന്നുണ്ടെങ്കിൽ ബീറ്റിൽ, ജമുനാപാരി, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ചെയ്യുന്നത്. മറ്റുള്ള എല്ലാ ബ്രീഡുകളും നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ കോമൺ ആയിട്ട് വരുന്നത് ഇതാ. അപ്പോൾ ജമുനാപാരിയുടെ കണ്ടാണ് ഈ ഒരു പ്രശ്നം ഒരു വർഷത്തിൽ നമുക്കൊരു പ്രസവം കിട്ടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ന്യൂനതയായിട്ട് കണ്ടാണ്. ബീറ്റലിൻ്റെ നമ്മൾ കണ്ടത് മഴക്കാർ ഇവിടെ നിന്ന് എത്ര തലമുറ കഴിഞ്ഞാലും മഴക്കാർ വയ്ക്കുമ്പോഴേക്കും അതിൻ്റെ മൂപ്പ് വലിക്കാനായിട്ട് തുടങ്ങും. റെസിപ്പേറ്ററി ഇൻഫെക്ഷൻസ് ആണ് നമ്മൾ കണ്ടാണ്. പിന്നെ ഡെർമറ്റിസും കമ്പാരിറ്റീവ്ലി കൂടുതലാണ്, അതായത് അതിൻ്റെ തൊലിപ്പുറത്ത് വരുന്ന രോഗങ്ങൾ, പിന്നെ നമ്മുടെ ലിംഫ് വരുന്ന മുഴകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്കതിനെ വെട്ടാനേ കൊടുക്കാനേ പറ്റുള്ളൂ, വളർത്താൻ കൊണ്ടുവരില്ല. അപ്പോൾ നേരെ തിരിച്ച് സിരോയി പർബസാരിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ന്യൂട്രലായിട്ടുള്ള ഒരു ബ്രീഡാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു മിൽക്കിനും കൊള്ളാം, മീറ്റിനും കൊള്ളാം. അപ്പോൾ ഡ്യുവൽ പർപ്പസ് ബ്രീഡാണ്. വെട്ടാൻ കൊടുത്താലും കാശ് കിട്ടും, അത്യാവശ്യം പാലും കിട്ടും, കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നില്ല. പിന്നെ തനി ശുദ്ധ മലബാറികളൊക്കെ നമുക്ക് നല്ലത് എങ്ങനെയാലും ക്രോസ് ബ്രീഡ്സ്, അതായത് ഒന്നുമില്ല ബീറ്റലായിട്ടോ ജവനാപാരി ആയിട്ടോ അല്ലെങ്കിൽ സിരോയി ആയിട്ടോ പർബസാരിയൊക്കെ ആയിട്ടുള്ള ക്രോസ് ബ്രീഡ്സാണ് നമുക്ക് കുറേ കൂടി ബെറ്റർ. കാരണം ഗ്രോത്ത് റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു മലബാറിയും കുറേ പേര് പ്രിഫർ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ഒരു അറിഞ്ഞോ അറിയാതെയുള്ള ഒരു താല്പര്യം എനിക്ക് തോന്നുന്നു മലബാരി ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കൂടുതലുണ്ടാവും. നമുക്ക് ഒരു 3 കുട്ടി കിട്ടും, 4 കുട്ടി കിട്ടും, 5 കുട്ടികൾ കിട്ടും. പക്ഷേ ആ ജനിക്കുന്ന കുട്ടികളുടെ ബർത്ത് വെയിറ്റ് നമ്മൾ നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞ് വീനിങ് പീരീഡിൽ നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ബോഡി വെയ്റ്റ് ഇപ്പോൾ സിരോഹിരി അല്ലെങ്കിൽ ബീറ്റലിൻ്റെയോ അല്ലെങ്കിൽ പർബസാരിയുടെ ഒക്കെ ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ ബോഡി വെയ്റ്റായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. പർബസാരി അല്ലെങ്കിൽ സിരോയൊക്കെ ആണെങ്കിൽ നമുക്കൊരു അല്ലെങ്കിൽ ബീറ്റലാണെങ്കിൽ പോലും 3 മാസത്തിൽ നമ്മൾ അതിനെ വേറെ തിരിച്ച് 4ാമത്തെ മാസം കൊടുക്കുന്ന സമയം വരുമ്പോൾ ഒരു 18 കിലോ 25 കിലോ ആവറേജ് നമുക്ക് ബോഡി വെയ്റ്റ് കിട്ടാറുണ്ട്. അത് മലബാരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം നോക്കി കഴിഞ്ഞാൽ 18 കിലോ 20 കിലോ ഇതൊക്കെയാണ് സാധാരണ കിട്ടാറുള്ളത്.